അപ്പോൾ എല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആയിരിക്കും അല്ലേ, എന്താണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റിവ്യൂ എന്ന്. ആസ് യൂഷ്വൽ തമ്പനെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇന്ന് നമ്മൾ സെറ്റഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. സെറ്റഫിലിൻ്റെ ഓൾറെഡി ഒരു മോയ്സ്ചറൈസർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു റിവ്യൂ. അതേപോലെ തന്നെ ഇത് സെറ്റഫിലിൻ്റെ യൂറിയ സ്മൂത്തിങ് ഹൈഡ്രേറ്റിംഗ് ലോഷനാണ്. പ്രിഫറബിളി ഇത് ബോഡിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സെറ്റഫിലിൻ്റെ പ്രൊഡക്ട്സിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആസ് യൂഷ്വൽ ഡെർമറ്റോളജി ടെസ്റ്റഡ് ആണ്. ഇത് സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് മെയിൻ കണ്ടൻറ്റ് യൂറിയാണ്. ആൻഡ് 4% യൂറിയാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുള്ളത്. പിന്നെ സെറ്റഫിലിൻ്റെ ഈ മോയ്സ്ചറൈസർ എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. ഞാൻ ഭയങ്കര ഡ്രൈ സ്കിന്നാണെന്ന് ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്തതാണ്. ഇത് മാർക്കറ്റ്സിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. സെറ്റഫിലിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആണ്, പക്ഷേ അല്ലാതെ ആമസോണിലൊക്കെ ഇത് ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഇഫ് ഇൻ കേസ് ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ നമ്മുടെ എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് താഴെ കൊടുക്കാറുണ്ട് കമൻറ്റ് ബോക്സിൽ, അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്താലും മതി. ആൻഡ് ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നത് സെറ്റഫിലിൻ്റെ എല്ലാം ഫ്രേഗ്രൻസ് ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തലവേദനയോ തലയ്ക്ക് ബുദ്ധിമുട്ടോ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും വരാറില്ല. പിന്നെ നോൺ ഇറിറ്റേറ്റിംഗ് ആണ്. ഇത് പ്രത്യേകം ഇവർ കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് ബോഡി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സാധാരണ സെറ്റഫിലിൻ്റെ എല്ലാ പ്രൊഡക്ട്സിൻ്റെ സൈഡിലും ഇവിടെയായിട്ട് ബോഡി ആൻഡ് ഫേസ് എന്ന് പറയും. ഇത് ബോഡിയിൽ നിന്ന് മാത്രമേ ഇവർ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. സോ ഇത് ഫേസിൽ ഇടാൻ പാടില്ല. ആൻഡ് ഇത് ഞാനിപ്പോൾ 200 ml ആണ് വാങ്ങിച്ചിരിക്കുന്നത്. 200 ml 1190 1190 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എക്സ്പെൻസീവ് സൈഡാണ്, പക്ഷേ എക്സ്പെൻസീവ് ആണെങ്കിലും സെറ്റഫിലിൻ്റെ ഇടുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. സൈഡ് എഫക്ട്സ് ഒന്നും സെറ്റഫിലിൻ്റെ ആരും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആൻഡ് റിസൾട്ടും ഉണ്ട്. ഇപ്പം ഞാനിത് ഇടാൻ തുടങ്ങിയത് എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ടായിരുന്നു. ആൻഡ് നമ്മൾ പറയുമല്ലോ കെരേറ്റോസിസ് പിലാരിസ് എന്ന് പറയുന്ന ചെറിയ കറുപ്പ് കുത്തുകൾ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതൊക്കെ മാറി. ഇത് ഹാർഡ്ലി ഒരു 3 months യൂസ് ചെയ്യാൻ പറ്റും ഇത്. ആൻഡ് ഡെർമറ്റോളജി റെക്കമെൻഡഡ് ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ ചിലവർക്ക് ഇങ്ങനെ നല്ല മഞ്ഞ സമയത്തൊക്കെ ഇങ്ങനെ പൊരിഞ്ഞു വരില്ലേ, അതൊക്കെ ഇതൊറ്റ തവണ ഇട്ടാൽ മതി കേട്ടോ. ബാക്കിയെല്ലാം അതിപ്പോൾ ഞാൻ നിവ്യയുടെ ആണെങ്കിലും വാസലിൻ്റെ ആണെങ്കിലും ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഞാൻ അപ്ലൈ ചെയ്യേണ്ടി വരാറുണ്ടായിരുന്നു. ഇത് അങ്ങനെ യാതൊന്നും വന്നിട്ടില്ല. രാവിലെ നമ്മൾ ഇട്ടിട്ട് പോയാലും ആ ഒരു എന്താ പറയുക, ആ ഒരു ചെറിയ മോയ്സ്ചറൈസേഷനില്ലേ, അത് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ നോക്കും. നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റബ്ബ് ചെയ്യുമ്പോൾ വൈറ്റ് കളറ് അങ്ങനെ പൊടികൾ ഒത്തിരി ഡ്രൈ ആയവർക്ക് വരും, അങ്ങനെയൊന്നും വരുന്നില്ല. സോ ഇത് വർത്തിട്ടാണ് പൈസ കൊടുത്താൽ. പിന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് വാങ്ങാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അങ്ങനെ വാങ്ങിച്ചാലും മതി. ഞാൻ പിന്നെ എനിക്ക് ഇത്രയും ഹൈപ്പ് തന്ന അല്ലെങ്കിൽ റിസൾട്ട് തന്നൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി, അതാണ് പറഞ്ഞത്. പിന്നെ എല്ലാവരും അതായത് നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുത്ത് നോക്കിയാലും അപ്ലൈ ട്രൈസ് അല്ലെങ്കിൽ 4 to 3 hours കൂടുമ്പോൾ അപ്ലൈ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇവരങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫോർ ബെസ്റ്റ് റിസൾട്ട് അപ്ലൈ വൺസ് ഡെയിലി, അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇൻ കേസ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മൾട്ടിപ്പിൾ ടൈംസ് അവർ പറഞ്ഞേക്കുന്നത്, പക്ഷേ അതിൻ്റെ ആവശ്യം എന്തായാലും വരത്തില്ല. അപ്പോൾ അവർ തന്നെ വൺസ് യൂസ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് വിശ്വസിക്കുക അല്ലേ, നല്ല ഹൈപ്പുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. ആൻഡ് നല്ല റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. ആൻഡ് ഇതിൻ്റെ പാക്കേജിങ് വൈസ് പറയുകയാണെങ്കിൽ പ്ലാസ്റ്റിക് പാക്കേജിങ് ആണ്. 200 ml വെയിറ്റ് ഇതിനുണ്ട്. കണ്ടോ, പൊട്ടത്തൊന്നുമില്ല. ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് അടപ്പാണ്. ഈ അടപ്പ് തുറന്നാൽ ഇതിങ്ങനെ കാണാം. ആൻഡ് ഭയങ്കര ഇടേണ്ട താമസം ഇങ്ങനെ കയ്യിലോട്ട് വരും. ശരിക്കും ക്രീം അതായത് നമ്മൾ ഈ എന്താ പറയുക, അതിന് ഫ്രഷ് ക്രീം എന്ന് പറയാൻ പറ്റില്ല. ഫ്രഷ് ക്രീം ഇങ്ങനെ നമ്മളൊന്ന് അടിച്ച് കഴിയുമ്പോൾ വരുന്നല്ലേ. ഓക്കെ, ഒരു ഷേക്ക് എടുക്കാം നമുക്ക്, നോർമൽ ഒരു ജ്യൂസോ ഷേക്കോ അതിൻ്റെ പോലത്തെ കൺസിസ്റ്റൻസി ഇങ്ങനെ ഒഴുകി നടക്കും കയ്യിൽ, പെട്ടെന്ന് സ്കിന്നിലോട്ട് ലോക്കാവും. ആൻഡ് കുളിച്ച് വന്നിട്ട് ഉടനെ ഇടുന്നതായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പൊടികളൊന്നും ഇല്ലല്ലോ, നമ്മുടെ പോസൊക്കെ ഓപ്പൺ ആയിരിക്കും. ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മുടെ പോസൊക്കെ ഓപ്പൺ ആയിരിക്കും. ആൻഡ് അത് കഴിഞ്ഞിട്ട് വന്ന് ഇത് ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ പോർസിലോട്ട് ഇത് പെട്ടെന്ന് ലോക്കാവും. സോ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. കഴിവതും എല്ലാ മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ അങ്ങനെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. ഒരാളും ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന സമയത്ത് കയ്യിലും കാലിലൊക്കെ ഇട്ടിട്ടാണ് വന്ന് ഇതിടുന്നത്. അടിപൊളി ഒരു മോയ്സ്ചർ ലോക്കായിരിക്കും. അപ്പോൾ ഇത് ഡെർമറ്റോളജി റെക്കമെൻഡഡ് അല്ലാതെയും യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ റിവ്യൂസ് പറയണം. അപ്പോൾ വാങ്ങാൻ പറ്റുന്നവർക്ക് അത് വാങ്ങാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് റിവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. താങ്ക്